ഹായ് ഫ്രണ്ട്സ് ഡ്രീംറാഡ് 360 യുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് ചാത്തമ്മ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് എറണാകുളത്ത് നിന്നും ഇന്നലെ നമ്മൾ ആരംഭിച്ച യാത്ര ഇപ്പോൾ നിലവിൽ എറണാകുളത്ത് പനങ്ങാടിനടുത്തുള്ള ചാത്തമ്മ എന്ന് പറയുന്ന ഒരു കൊച്ചു ദ്വീപിൻ്റെ അടുത്താണ് ഇവിടെ നിങ്ങൾക്ക് കാണാം ഇത് ഒരു ചെറിയൊരു തുരുത്താണ് ഇവിടെ നിരവധി തുരുത്തുകളുണ്ട് എന്നാണ് അറിവ് ചാത്തമ്മ എന്ന് പറയുന്നത് ഒരു തുരുത്ത് മേഖലയാണ് അങ്ങോട്ടൊരു ബ്രിഡ്ജും കാര്യങ്ങളുണ്ട് അതുപോലെ തന്നെ അവിടെ ഒരു ക്രിസ്ത്യൻ ചർച്ച് ഉണ്ട് ഒരു ടെമ്പിൾ ഉണ്ട് അപ്പോൾ ഇന്നത്തെ യാത്ര ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് രാവിലെ എഴുന്നേറ്റു ദേ അവിടെ വെച്ചാണ് ചെറിയ ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ദേ നമ്മുടെ അലനും ബിനോയും രാവിലെ തന്നെ കുളിക്കാൻ ഇറങ്ങിയേക്കുമാണ് ഞാനും ഇപ്പോൾ ഇറങ്ങും നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് കഴിയുമ്പോൾ യാത്ര സ്റ്റാർട്ട് ചെയ്യും ഏകദേശം സമയം ഇപ്പോൾ 8 മണി കഴിഞ്ഞു കുറച്ച് ലേറ്റായി പോയി നമ്മളൊരു 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചത് ധൃതി പിടിച്ച് നമ്മൾ പോകുന്നില്ല ഇപ്പോൾ ഒഴുക്ക് ഇങ്ങോട്ടാണ് കുറച്ച് കഴിയുമ്പോൾ ഒഴുക്ക് നമ്മുടെ ദിശയ്ക്കാവും അപ്പോൾ നമുക്ക് തുഴയാൻ എളുപ്പമായിരിക്കും നമുക്ക് യാത്ര തുടങ്ങിയിട്ട് കാണാം അല്ലെ അവൻ്റെ അടുത്തോട്ട് പോകണ്ട അപ്പോ കുളി കഴിഞ്ഞു നമ്മുടെ ബോട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുവാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ വീടിനടുത്ത പായലിൽ കൂടി വന്നപ്പോൾ അവിടെ പായൽ ചീഞ്ഞ പായലായതുകൊണ്ട് ബോട്ടിൽ മൊത്തം ചെളി പിടിച്ചിട്ടുണ്ട് പിന്നെ കുറേ ദിവസം അവിടെയാണല്ലോ ബോട്ട് കെട്ടിയിട്ടിരുന്നത് അപ്പോൾ അതിൻ്റെയാണ് ഈ ചെളിയും കാലൊക്കെ കാണുന്നത് അപ്പോൾ ഇനിയും കൂടെയൊക്കെ നല്ല വെള്ളമാണ് അപ്പോൾ അതുകൊണ്ട് ഇനി ചെളിയും കാര്യങ്ങളൊന്നും പിടിക്കില്ല അപ്പോൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താണ് നമ്മൾ മാത്രം കുളിച്ചാൽ പോരല്ലോ അവിടെ ബോട്ടും കുളിക്കണ്ടേ ഒരു നേരം ചോദിക്കാം ആ കയറാം ഇനി നമുക്ക് ലേറ്റ് ആവണ്ട അപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങാൻ പോവുകയാണ് സെക്കൻഡ് ഡേയിലേക്ക് കിടക്കുവാണ് അപ്പോൾ ഇതാണ് നമ്മുടെ റെയിൽ ഇത് നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് ഇതേപോലെ സ്ലൈഡ് ചെയ്ത് പുറത്തേക്ക് വെക്കും അതാകുമ്പോൾ നമുക്ക് ഉള്ളിൽ കിടക്കുന്നതിന് ഒരു തടസ്സം ഉണ്ടാവില്ല ഒരുപാട് പേർക്ക് ഒരു സംശയമായിരുന്നു നിങ്ങൾ ഇതിനുള്ളിൽ എങ്ങനെ കിടക്കുമെന്ന് ഈ റെയിലൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇതിന് വേണ്ടിയാണ് ഈ ഒരു സെറ്റപ്പ് കൊടുത്തിരിക്കുന്നത് ഈ ഒരു റെയിൽ നമ്മളെടുത്ത് ഇനി ഫിറ്റ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം
നമുക്കത് വിട്ടാലോ. ഈ സോളാർ ഒന്ന് ഫിറ്റ് ചെയ്യാം. അപ്പോ നമ്മുടെ ലൂം സോളാർ പാനല് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോവാണ്. അത്യാവശ്യം ചാർജ് കയറുന്നുണ്ട് ബാറ്ററിയിലോട്ട്. ചെറിയ തണലുള്ള സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തിയാലും സൂര്യപ്രകാശം ചെറിയ രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ ചാർജ് നല്ല രീതിയിൽ ബാറ്ററിയിലോട്ട് കയറുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട് അതിന് ഇൻഡിക്കേറ്റർ. അപ്പോൾ എന്തായാലും ഇത് ഒരു വലിയ ഹെൽപ്ഫുള്ളായി. ലൂം സോളാറിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളെ പാനൽ നമ്മൾ ഇന്ന് ഫിറ്റ് ചെയ്യാൻ പോവാം. ഈ ഒരു പാനൽ കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഒരു കണക്ടറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അവിടെ ഒരു കണക്ടർ ഇട്ടിട്ടുണ്ട്. അതാകുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യം കഴിയുമ്പോൾ നമുക്കത് ഊരി കരയിൽ വെക്കുകയോ ഇല്ലെങ്കിൽ നമ്മൾ ബോട്ട് തണലിൽ തരുന്ന സമയത്ത് നമുക്കെന്തെങ്കിലും ആവശ്യത്തിനൊക്കെ. പിന്നെ ഈ പറയുന്ന രാത്രി ഈ സ്ലൈഡർ പുറത്തേക്ക് എടുക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. അങ്ങനെ സ്ലൈഡർ പുറത്തേക്ക് എടുക്കുമ്പോൾ അത് തട്ടാതിരിക്കാനൊക്കെ ഈ ലൂം സോളാർ സേഫായിട്ട് നമുക്ക് എവിടെയും മാറ്റി വെക്കാനാണ് ഇതുപോലെ റിമൂവ് ചെയ്യുന്ന രീതിയിൽ ഫിക്സഡ് ആക്കാതെ കൊടുത്തത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓറും കാര്യങ്ങളൊക്കെ സെറ്റായി. അപ്പോൾ ഞങ്ങൾ യാത്ര തുടങ്ങാൻ പോവാണ്. അപ്പോൾ നമുക്ക് യാത്രയിൽ കാണാം. ബൈ ബൈ ബൈ. ഇതൊന്ന് ചുറ്റി വെച്ചോ, അവിടെ അഴിച്ചുവിട്ടോട്ടെ. എന്നാ ഇതൊന്ന് ചുറ്റി വെച്ചോ. ഞാൻ കയറിക്കോട്ടെ. അപ്പോ റെഡി അല്ലേ? അപ്പോ റെഡി. ഇവിടെ ഒരുപാട് ചീനവലകളൊക്കെ കാണാം. അതിൻ്റെ അടുത്തുകൂടിയാണ് നമ്മൾ പോകുന്നത്. ഇനി നമ്മൾ പോകുന്നത് പെരുമ്പളം എന്ന് പറയുന്ന ഭാഗത്തേക്കാണ്. പെരുമ്പളത്തിൻ്റെ അരുവിക്കുറ്റിയുടെയും ഇടയിലൂടെ ആയിരിക്കും നമ്മൾ യാത്ര ചെയ്യുക. അതിലൂടെ പോയി നേരെ നമുക്ക് തണ്ണീർമുഖത്തേക്കാണ് പോകേണ്ടത്. വഴിയുള്ള കാഴ്ചകൾ കാണാം. അയ്യോ, ഒരു പൊന്മാൻ ഉടക്കി കിടക്കണ. എടാ, അതിനൊന്ന് രക്ഷിച്ചു വിട്ടാലോ. ആ സൈഡിലേക്ക് എടുവി. അതിൻ്റെ കൊത്ത് കിട്ടുമോന്നറിയില്ല. ഒന്ന് പിടിച്ചേ. കേറിച്ചല്ലേ, ഫ്രണ്ടിലോട്ട് കയറിച്ചു. ഗ്ലൗസ് ആ ഗ്ലൗസ് പിടിച്ചോട്ടോ. വേണ്ട വേണ്ട വേണ്ട. എനിക്ക് കണ്ണി ഒന്ന് പൊട്ടിച്ചോട്ടെ. കത്തി എടുക്കണം.
നോക്കിയിരിക്കണം, പാനൽ നോക്കണേ. കുറേ ദിവസമായി എന്ന് തോന്നുന്നുണ്ട്. മീനത്ത് മീനെ കണ്ടിട്ട് കയറിയേക്കായിരിക്കും. ഭയങ്കര കൊടുക്കാൻ കുടുങ്ങിയാണ്. എന്നെ രക്ഷിക്കാനാണ്. പിടിച്ചോട. പറത്തി വിടണോ? വെള്ളത്തിൽ വീണാലും വെള്ളം എന്തെങ്കിലും കൊടു. ആ ചേട്ടനോടെ അടുപ്പിച്ചിട്ടേ എല്ലാം നമ്മുടെ വെള്ളം കൊടുക്കടാ. ഞങ്ങൾ ഇങ്ങനെ തുഴഞ്ഞ് കൊല്ലം വരെ പോകാനുള്ള പരിപാടിക്ക് ഇറങ്ങിയതാ. പറന്ന് പൊക്കളോ നോക്കാം. കാലി പിടിച്ചു ചിറകടിക്കണ്ടാ. കാലി പിടിച്ചിട്ട് പറഞ്ഞോളും. എന്തോ പരിക്കുണ്ട്. അപ്പൊ പറയാ കൊമ്പില് ഇട്ടാ കൊമ്പില്. ആ വഞ്ചി തുമ്പ തിരുത്താ. അങ്ങോട്ടെടുക്കും. പിന്നെ ചിറകിനൊക്കെ ചെറിയ പരിക്കുണ്ട്. കറക്കാൻ പറ്റുമോ അറിയില്ല. നമുക്ക് എന്തായാലും എവിടെയെങ്കിലും ഇരുത്ത ഇതിനെ. ആ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ ഇരുത്താം. അപ്പൊ അവർക്ക് അവിടെ നിന്ന് ചിലപ്പോ പറക്കാൻ പറ്റിയില്ലെങ്കിലും ഇപ്പൊ എങ്ങോട്ടെങ്കിലും പൊക്കോളും. കുറച്ച് കഴിയുമ്പോഴേ ആ ചെളി ഉണ്ട്. അതാ സൈഡ് ആയതുകൊണ്ടാ. ഞങ്ങള് വൈറ്റിലേന്നാ. ആ ഞങ്ങളിവിടെ തണ്ണീർമുക്കം വഴി കൊല്ലത്തോട്ട് പോകാനുള്ള പരിപാടിയാ. കൊല്ലം വരെ പോകും, തിരിച്ചു വരും. ഇങ്ങോട്ട് വിട്ടാ മതിയോ? അങ്ങോട്ട് അവിടെ വിടാം. പിന്നെ അപ്പം അപ്പുറത്തേക്ക് എടുക്കാൻ പറ്റും. ഇത് കുറേ ദിവസമായിരുന്നു തോന്നുന്നു ഈ വലയിൽ ഉടക്കി കിടക്കണേ. കണ്ടിട്ട് നല്ല പഴക്കം തോന്നുന്നു. അതായത് ചിറകിന് ചെറിയ മുറിവൊക്കെ പറ്റിയിട്ടുണ്ട്. ആരും ഇവിടെ അധികം മീൻ കൂടായത് കൊണ്ട് തന്നെ അതിലോട്ട് കിളികളൊന്നും വന്ന് മീനെ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ വല വെച്ചേക്കുന്നത്. പക്ഷേ അതിലെ മീനെ പിടിക്കാൻ നോക്കിയപ്പോഴായിരിക്കണം ഇത് വലയിൽ വീണേക്കണം. എന്തായാലും നമുക്ക് ചിറകിന് പരിക്കുണ്ടെങ്കിലും ഇതിൻ്റെ കരയിൽ വിട്ട് നോക്കാം. വറക്കോ ഇല്ലയെന്ന് അറിയില്ല. സോളാർ പാനലാണത് ചാർജ് ചെയ്യാൻ വേണ്ടി. ഹായ് വിശാറിങ്ങിയാണോ? ആണോ? എന്താ ഇതിനകത്ത്? റിസോർട്ടാണല്ലേ. ആ സൈഡ് എടുക്കും സൈഡ് എടുക്കും സൈഡ് എടുക്കും. ഓ യെസ്. പായലൊരു പറാതിൽ കുറച്ച് കാതു കുത്താനെപ്പവരും നിന്റെ മാവന്മാര് കൊന്നേ. കാതു കുത്താനെപ്പവരും നിന്റെ മാവന്മാര് കൊന്നേ. ആ ഏ ഓ വന്നു നിൽക്കേ
ഞങ്ങളൊന്ന് ജസ്റ്റ് ഫുഡ് കുക്ക് ചെയ്യാനെന്തെങ്കിലും സൗകര്യം ഉണ്ടാവും. എല്ലാ സാധനങ്ങളും ഉണ്ട് കയ്യില്. അവിടെ മരത്തിന്റെ തണലല്ലേ, ഏതെങ്കിലും തണൽ കിട്ടിയാൽ മതി. ഞങ്ങൾ അതിനുള്ള സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ ശരി, എന്നാ അങ്ങോട്ട് വരാം. ശരി ശരി. എഡിസന്റെ ഒപ്പം എവിടെ പഠിച്ചത്? എന്താ പേര് പറഞ്ഞ? സായി. അപ്പൊ നമുക്ക് ഇന്ന് കുക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളെ കണ്ടിട്ട് ഇങ്ങോട്ട് നമ്മളെ വിളിക്കാൻ വേണ്ടി വന്നാണ്. അപ്പോ ഇനിയിപ്പോ നമ്മൾ കൂടുതൽ അലയണ്ട കുക്ക് ചെയ്യാനായിട്ട്. നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് പോവാം. അതൊരു റിസോർട്ടാണെന്ന് പറഞ്ഞ്. അപ്പൊ എന്തായാലും കൂടുതൽ കാഴ്ചകളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. തിരിയണ്ട, ഞാൻ തിരിച്ചിരിക്കാനെ. അല്ല, കയറ് വേറെ ഉണ്ട്, വേറെ കയറുണ്ട്. ആ കയർ എടുത്തോ, ഓറഞ്ച് കയർ. എത്ര ഈ കയാക്കിന്റെ കോർഡിനേഷൻ കാരാണ് ചെയ്യുന്നത്? ഓ ശരി ശരി. സ്ഥിരം സാറ്റർഡേ സൺഡേസ് ഒക്കെ ആയിരിക്കുമല്ലോ കുള്ളിക്ക്. ഓ ശരി ശരി. എങ്ങനെ കയാക്കിന് എങ്ങനെയാണ് ഇതിന്റെ ഇത്? നമുക്ക് റിസോർട്ടിൽ വരുന്ന ഗസ്റ്റിന് ആണോ അല്ലെങ്കിൽ പബ്ലിക്കിന് വേണ്ട? ഓക്കെ. എത്ര? 360? ഓ, അരമണിക്കൂർ 360 രൂപ ചാർജ് വരുന്നുണ്ട്. ഇവിടെ എങ്ങനെ റിസോർട്ടിന്റെ ചാർജുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? 3,500 അല്ലേ സ്റ്റാർട്ടിങ് വരുന്നത്. ഏകദേശം എത്ര റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്? ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഓരോ റിസോർട്ടുകളോ? ഓ ശരി ശരി. അവിടെ ആക്കണമെന്നൊക്കെയാണല്ലേ. ശരി ശരി. എന്തായാലും ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു സ്ഥലം കിട്ടിയ സ്ഥിതിക്ക് ഇവിടെ വെച്ച് ഫുഡ് ഉണ്ടാക്കിയിട്ട് അതിനുശേഷം ഇവിടുത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ നേരെ ഫുഡ് ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ ഇവിടെ ഒരുപാട് ബോട്ടുകളും കയാക്കുകളൊക്കെ കാണാം. ഇതൊക്കെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ബോട്ടുകളാണ്, വിദേശിയാണ്. നമ്മുടെ നാട്ടിലുണ്ടാക്കിയേക്കുന്നതല്ല. ഇതിൻ്റെ സ്പെയറുകളൊക്കെ എല്ലാം വിദേശത്ത് വന്നേക്കുന്നതാണ്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ബോട്ടുകൾ ഇവിടെ കുറേ ഉണ്ട്. ഇതിൻ്റെ പുറകിലൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിനു വേണ്ടിയുള്ള സ്പെഷ്യൽ ഗസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട് സെയിലിംഗ് ചെയ്യുന്നവർ. ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറയാമോ? ഇതിന്റെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ ഇത് കാറ്റിനാണ് പോകുന്നത്. ഈ ബോട്ട് ആ കാറ്റിനാണ് പോകുന്നത്, സെയിലാണ് അല്ലേ? എഞ്ചിനും ഒന്നുമില്ല. കാറ്റുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം, അല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ നിൽക്കണ്ട. ചുരുട്ടി വെച്ചൊക്കെ അഴിച്ചു കഴിഞ്ഞാൽ. ആ ഞാൻ ഒരുപാട് നെറ്റിൽ ഒരുപാട് എക്സലിലൊക്കെ ഒരുപാട് വീഡിയോസ് ഒക്കെ കാണാറുണ്ട് ഇങ്ങനെയുള്ള ബോട്ടുകളുടെ. നേരിട്ട് കാണാൻ പറ്റിയത് ഇപ്പോഴാണ്. ഇതാണല്ലേ ഇതിന്റെ കീൽ? ഇതാണല്ലേ ഇത് റഡർ ആണല്ലേ? ആ റഡർ. ഓ കീൽ അതാണ്.
ഓ ഇത് അതിലൂടെ ഇറക്കൂലേ താഴേക്ക്. ആ ശരി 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 ഓക്കെ ഓക്കെ ഓക്കെ. ഇത് കൊള്ളാട്ടെ. നല്ല ലൈറ്റ് വെയിറ്റ് ആണോ? എന്നാ സ്ട്രോങ് ആണല്ലേ. ആ അതാണ് നല്ല സെയിൽ ബോട്ട് ആയതുകൊണ്ടേ ലൈറ്റ് വെയിറ്റ് വേണം. നല്ല സ്ട്രോങ് ബോഡിയും കൊടുത്തേ. എന്തായാലും സംഭവം കൊള്ളാം. ഇത് ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്താൽ ഇത് നേരെ താഴേക്ക് വരും അല്ലേ. ഓക്കെ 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 കൊള്ളാം. കാണുമ്പോൾ തന്നെ അറിയാം ഇതൊരു വിദേശിയാണെന്ന്. നമ്മുടെ നാട്ടിലൊരു സ്റ്റൈലല്ല. ഞങ്ങൾക്ക് ഇവിടെ ഇതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്തു തന്നത് സായിയാണ്. സായിയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. സായി ഇവിടെ എന്തായിട്ട് വർക്ക് ചെയ്യുന്നത്? ബോട്ടിങ്ങിൻ്റെ സ്റ്റാഫാണല്ലേ. അപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് കയാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. എന്തായാലും ഇവിടുത്തെ നമ്പർ ഒന്ന് പറയാമോ? 999570888. ഓക്കെ, ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് കയാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഹാഫ് ആൻ അവറിന് 360 rupees ആണ്, 360 rupees ഉള്ളൂ. അപ്പോൾ എറണാകുളം ഭാഗത്തുള്ളവർക്കോ അല്ലെങ്കിൽ ഈ വഴി ട്രാവൽ ചെയ്യുന്ന ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും വന്ന് ഇവിടെ കയാക്കിങ് ചെയ്യാം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, കാര്യം ഈ ഒരു കായലിലൂടെ കയാക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഒരു അഡ്വഞ്ചറസ് തന്നെയാണത്. ഒത്തിരി നന്ദി ഇവിടെ ഞങ്ങൾക്ക് ഇതിനോട് സജ്ജീകരണം ചെയ്തു തന്നത്. ഞങ്ങൾ നമ്മുടെ ബോട്ട് അടുപ്പിക്കാൻ പറ്റിയൊരു ജെട്ടി അന്വേഷിച്ച് നടക്കുമായിരുന്നു എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതായത് നമ്മുടെ പിള്ളേർ കുക്കിങ്ങും പരിപാടിയൊക്കെ തുടങ്ങിയും. സായിയോട് നന്ദി പറയുവാണ്, സായിനെ കാണാൻ പറ്റി. സായി നമ്മുടെ ഓൾറെഡി നമ്മുടെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിരുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ ബോട്ടിൽ പോയപ്പോൾ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും. നമ്മളെ അടുത്തോട്ട് കയാക്ക് എടുത്തോണ്ട് വരികയാണ് ചെയ്തത്. സായി ഇവിടുന്ന് പോവുകയാണ്, സായി കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ സായിയോട് ബൈ പറയുകയാണ്. അപ്പോൾ എന്താ ചെയ്യുമ്പോൾ ഇവിടുന്ന് ഇറങ്ങും. ശരി, ഓക്കെ, താങ്ക് യു. നമ്മുടെ കുക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവിടെ നല്ല കാറ്റായതുകൊണ്ട് നമ്മൾ ഇവിടെ കൊണ്ട് നമ്മുടെ ബോർഡ് വെച്ചു, ഇവിടെ വെച്ചാണ് കുക്ക് ചെയ്തത്. സായി നമുക്ക് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നു. അപ്പോൾ സായി ഇപ്പോൾ തിരക്കായതുകൊണ്ട് സായി ഇവിടുന്ന് ഇറങ്ങി. അപ്പോൾ അതേ നമ്മുടെ ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ രാജകീയമായിട്ട് ഫുഡ് കഴിക്കും. അതെ, ചെറിയ രീതിയിൽ ഒരു മുട്ട വറുത്തതും അതേപോലെ തന്നെ ചെമ്മീൻ അച്ചാറും ചോറൊക്കെയാണ്. ഇന്നലെ നമ്മൾ ന്യൂഡിൽസ് ആയിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇതേ ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. ഹെൽത്തി ഫുഡാണ്, ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് വിട പറയുവാണ്. നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചു, ഒന്ന് റെസ്റ്റ് എടുത്തു. നല്ല ഓളമുണ്ട് ഇപ്പോൾ, ഇവിടെ നല്ല തിര അടിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് മുന്നോട്ട് പോവുക, എന്നാലും നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് നമ്മളിനി മുന്നോട്ട് പോവുകയാണ്. ഇതിനൊപ്പം പറയണില്ലേ? ഓക്കെ, സെറ്റ്. ഓ, അത് മുങ്ങിക്കിടക്കുവാണല്ലോ വെള്ളം കയറി. എഞ്ചിനിലൊക്കെ വെള്ളം കയറി ഉണ്ടോ? ഞാനിങ്ങനെ ഗൂഗിളിൽ നോക്കിയപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ കണ്ടതാണ്, മറന്നുപോയി. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള എന്തൊരു റിസോർട്ടാണത്. ആ ഇപ്പുറത്ത് കാണുന്നത് ഞങ്ങളങ്ങനെ മെല്ലെ മെല്ലെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ഓളമുണ്ട്, പക്ഷേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. എന്നാലും ചെറുതായിട്ട് കാറ്റ് പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മൂളിക്കുറ്റി തറച്ച് വെച്ചേക്കുന്നത് ഊന്നിമലയുടെ കുറ്റികളാണ്. അപ്പോൾ അതിനോട് ഓരം പറ്റി നമ്മൾ പെരുമ്പളം ഐലൻഡിൻ്റെ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഏകദേശം ഇന്ന് നമുക്കൊരു വൈകുന്നേരം കഴിയുമ്പോൾ ഏകദേശം പെരുമ്പളം ഐലൻഡിൻ്റെയൊക്കെ അപ്പുറം വരെ എത്താൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ഒരു യാത്ര, എന്നാലും ഞങ്ങളിത് ആ ഒരു സ്പോട്ട് സാൻ സെറ്റോടുകൂടി തന്നെ കാണുന്നു. നമ്മളിത് മുന്നോട്ട് തന്നെ പോകും. നല്ല ഹോളം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ പറയുന്ന ചാത്തമ്മയിൽ നിന്ന് പനങ്ങാടേക്ക് ക്രോസ് ചെയ്യാനായിട്ട്, ഇതൊരു തിരിവാണ്, ഒരു വട്ടക്കായലാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് ഇവിടെ തെങ്ങ് ലക്ഷ്യം വെച്ച് ഞങ്ങൾ ക്രോസ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ വട്ടം ചുറ്റിയാണ് ഞങ്ങൾ ഈ ഒരു വട്ടക്കായൽ ഞങ്ങൾ ഇക്കരയൊക്കെ എത്തിച്ചത്. ഏകദേശം 2 മണിക്കൂർ മേലെ എടുത്തല്ലേ, 2.5 മണിക്കൂറോളം ഞങ്ങളിത് ക്രോസ് ചെയ്യാനെടുത്തു. സാധാരണ രീതിയിൽ ഒരു എഞ്ചിൻ വെച്ച ബോട്ടൊക്കെ ആണെങ്കിൽ വളരെ ഈസി ആയിട്ട് ക്രോസ് ചെയ്ത് പോകും. പക്ഷേ നമുക്ക് നല്ല കാറ്റുള്ള സമയത്താണ് നമ്മൾ ക്രോസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് അടുക്കാനായിട്ട് വളരെയധികം പ്രയാസമായിരുന്നു. ഒന്ന് നമ്മളൊന്ന് തുഴച്ചിലൊന്ന് സ്ലോ ആക്കിയാൽ ബോട്ട് നമ്മളെ പുറകിലേക്ക് കൊണ്ടുപോകും. നമ്മൾ കുറച്ച് മുമ്പ് നിന്നിരുന്ന സ്ഥലം എന്ന് പറയുന്നത് ചാത്തമ്മയായിരുന്നു. ചാത്തമ്മയിൽ നിന്ന് പെരുമ്പളം വഴി നമുക്ക് തണ്ണീർമുക്കം പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് പെരുമ്പളത്തിനും അരുവിക്കുറ്റിക്കും ഇടയിലൂടെയുള്ള റൂട്ടിലൂടെ തണ്ണീർമുക്കത്തേക്ക് പോകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ഇവിടുന്ന് 2 വഴികളുണ്ട്. ഒന്ന് ഈ പറയുന്ന വൈക്കം റൂട്ടിലൂടെയും പോകാൻ പറ്റും. പക്ഷേ നമുക്ക് വൈക്കത്തേക്കാളും ഏറ്റവും എളുപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ പറയുന്ന അരുവിക്കുറ്റി വഴി തണ്ണീർമുക്കം പോകാനായതുകൊണ്ട് നമ്മൾ ആ ഒരു റൂട്ടാണ് തിരഞ്ഞെടുത്തത്.
പക്ഷേ ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് കടക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. നമ്മുടെ പിള്ളേരൊക്കെ റെസ്റ്റിങ്ങിലാണ്, ഞാനും റെസ്റ്റിലാണ്. കാര്യം ഞങ്ങൾ മൂന്ന് പേര് മാറി മാറി തുഴഞ്ഞിട്ടും ഇങ്ങോട്ട് കടക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നാലും ഒരു കണക്കിന് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് റെസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിന്ന് ഇനി കുറച്ചും കൂടി മുന്നോട്ട് പോയി എവിടെയെങ്കിലും നമ്മൾ സ്റ്റേ അടിക്കുമെന്ന്. അമ്പലമല്ലേ അങ്ങനെ ഞങ്ങള് ആ ഓളപ്പരപ്പുകളെയൊക്കെ കീറി മുറിച്ചുകൊണ്ട് ഇപ്പൊ പെരുമ്പളം ഐലൻഡിലെത്തി. അപ്പൊ ഇനി മുന്നോട്ട് അധികം ദൂരം പോകുന്നില്ല. ഇവിടെ എന്റെ കൂടെ നേരത്തെ വർക്ക് ചെയ്തിരുന്ന ഹനീഷേട്ടനുണ്ട്. അപ്പോൾ ഹനീഷേട്ടൻ പെരുമ്പളംകാരനാണ്. അപ്പോൾ ഇന്ന് ഹനീഷേട്ടൻ്റെ കൂടെ ഇവിടെ കൂടാൻ വേണ്ടിയിരിക്കുകയാണ്. ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഒരു പറ്റുന്ന സ്ഥലത്ത് ബോട്ട് അടുപ്പിച്ച് ഇന്ന് ഞങ്ങൾ അവിടെ കൂടും. അപ്പോൾ ഹനീഷേട്ടൻ അതിന് പറ്റിയ ഏതെങ്കിലും ഒരു സ്ഥലം അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് പോവാം. ഇതാണ് ഹനീഷേട്ടൻ. ഹനീഷേട്ടൻ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഹനീഷേട്ടനെ വിളിച്ചിരുന്നു. ഹനീഷേട്ടൻ ആയിട്ട് ഇപ്പോൾ ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് പോവാം. ഞങ്ങളിവിടെ നിന്ന് ദേ ഇപ്പോൾ സൺസെറ്റായി. നല്ല ഒരു സൺസെറ്റാണ് ഇവിടെ. ഞങ്ങൾ ഹനീഷേട്ടൻ്റെ വീട് അവിടെയാണ് നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഹനീഷേട്ടൻ്റെ വീടിന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിരിക്കുവാണ്. അവിടെ ഒരു കടവുണ്ട്. ഇത് പെരുമ്പളത്തുള്ള പട്ടേക്കാട് എന്ന് പറയുന്ന ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഹനീഷേട്ടൻ്റെ ഒക്കെ ആ ഒരു കടവിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും പോവാം. കിട്ട കഴിച്ചില്ലേ? അപ്പോൾ ഓക്കെ, എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം. നല്ല സൂര്യൻ അസ്തമയത്തിന് തയ്യാറായി നിൽക്കുവാണ്. ഓക്കെ, അവിടെ കാണാം. ഇതെന്താണ് ചേട്ടാ, ഇത് വിളക്കുകാലാണോ? ആ പഴയ വിളക്കുകാലം എന്തോ ആണ്. അതായത് പണ്ട് സിഗ്നൽ കാണിക്കുന്ന ഇവിടെ ഐലൻഡിലേക്ക് ബോട്ടുകളൊക്കെ വരുമ്പോൾ രാത്രി സിഗ്നൽ കാണിക്കാനുള്ള എന്തോ ഒരു വിളക്കുകാലായിരുന്നു അത്. നല്ല രസമാണ്, ഞാൻ കണ്ടു. അപ്പോൾ ഇപ്പം ഞങ്ങളുള്ളത് നേരത്തെ കണ്ട ഹനീഷേടൻ്റെ വീട്ടിലാണ്. ഇവിടെ അതേ പയറും കഞ്ഞിയും അതേപോലെ തന്നെ മുട്ട വറുത്തതും ഉപ്പിലിട്ട മുളകും പിന്നെ മീൻകറിയൊക്കെ ആയിട്ട് ഒരു അടിപൊളി ഇത് തന്നെ നമുക്ക് വേണ്ടി ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഞങ്ങളിതൊന്നും പ്രതീക്ഷിച്ചല്ല. ഞങ്ങളിവിടെ ഇതിലെ പോയപ്പോഴത്തേക്ക് ഹനീഷേടൻ ഞങ്ങളിതിലെ പോകുന്നുണ്ട് ഇല്ലെങ്കിൽ ഞങ്ങളെ യാത്രയെ പറ്റി അറിഞ്ഞിട്ട് ഹനീഷേടൻ നിങ്ങൾ എത്തിയോ എന്ന് ചോദിച്ച് വിളിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ എത്തിയെന്ന് പറഞ്ഞപ്പോൾ ഓൾറെഡി ഇവർ ഇതൊക്കെ പ്ലാൻ ചെയ്ത് ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി ഇതെല്ലാം സെറ്റാക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. ഞങ്ങൾ ബോട്ടിനകത്ത് ഓൾറെഡി കുക്ക് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളായിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഹനീഷേടൻ നിർബന്ധിച്ചപ്പോഴത്തേക്ക് എന്തായാലും ഞങ്ങൾ ഇവിടെ വന്നതാണ്. ചേച്ചി വാ, ഇതാണ് ഹനീഷേടൻ. ഹനീഷേടൻ്റെ വൈഫാണ്. എവിടെ പിള്ളേരൊക്കെ പോയാ? പെങ്ങളുടെ ഇത് ഹനീഷേടൻ്റെ പെങ്ങളുടെ പിള്ളേരാണ്. എന്താണ് പേരെന്താണ്? ശ്രേയ. ഓക്കെ, അത് ഞങ്ങൾ കഴിക്കട്ടെ.
അപ്പോ ചേച്ചി നമുക്ക് വേണ്ടി ഒരു കേക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതേ ഡ്രീം റൺ 360 എന്നുള്ള പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോ ഇതിനൊക്കെ എങ്ങനെയാണ് നന്ദി പറയേണ്ടത് അറിയില്ല. ചേച്ചി ഇവിടെ കേക്ക് ഉണ്ടാക്കിയൊക്കെ കൊടുക്കുന്ന ചെറിയ ചെറിയ ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ പെരുമ്പളം ഐലൻഡിലെ ഒരു കേക്ക് വ്യാപാരിയാണ് അല്ലേ? ബർത്ത്ഡേ കേക്കൊക്കെ ചെയ്യുന്നില്ലേ? അപ്പോ ദേ നമ്മുടെ കേക്ക് അപ്പൊ കട്ട് ചെയ്താല വാ, മൂന്നര കൂടി കട്ട് ചെയ്യാം. September we met, I could tell by your smile. You hadn't been with a good girl like me. Oh. ഇന്നലെ രാത്രി ഞങ്ങൾ ഇവിടെയാണ് വന്ന് കിടന്നുറങ്ങിയത്. നല്ല ഓളമുള്ളതുകൊണ്ട് ഇവിടെ കടവിൽ ഞങ്ങൾ കിടന്നില്ല, കാര്യം ബോട്ട് കിടന്ന് ഒലയുമായിരുന്നു. അതുകൊണ്ട് ഇവിടെ ഹനീഷേട്ടൻ്റെ അമ്മാവൻ്റെ വീടാണിത്. ഇതിൻ്റെ മുറ്റത്ത് ഇവിടെ ടെൻ്റ് അടിച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ ഇന്നലെ രാത്രി വൈൻഡപ്പ് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ യാത്ര തുടരാൻ പോവുകയാണ്, നാളത്തെ വീഡിയോയിൽ കാണാം. ഇപ്പം ഇത് അതിൻ്റെ ഉള്ളിൽ ഞാനും ആ വേറെ പിന്നെ ബൈപ്പ് ചെയ്ത പിന്നെ അല്ലാണ്ട്